ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഇഷ്ടമല്ലേ? അപ്പം നമുക്കിന്നൊരു ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ആയാലോ? ആദ്യത്തെ ഫ്രിഡ്ജ് മാഗ്നറ്റ് നമ്മളൊരു ഫോട്ടോ ഫ്രെയിമാണ് ഉണ്ടാക്കുന്നത്. ഈ ഫോട്ടോ ഫ്രെയിം നമ്മളൊരു കാറിൻ്റെ ഡിസൈനിലാണ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു യെല്ലോ കളർ ചാർട്ട് പേപ്പറാണ്. ഇനി നമുക്കിത് വരയ്ക്കാൻ തുടങ്ങാം. നമ്മുടെ കാറിൻ്റെ ഇത് വരച്ചു കഴിഞ്ഞു. ഇനി എടുക്കാം. കാറിൻ്റെ ഇന്നർ പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ആ ഫോട്ടോ ഈ ഫ്രെയിമിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രെയിമിലേക്ക് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു സ്മോൾ കട്ട് കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫോട്ടോ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു ബ്ലാക്ക് പേപ്പർ എടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് നമ്മുടെ കാറും ഈ ഫോട്ടോക്ക് ഒട്ടിച്ചു കൊടുക്കാം. കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ടയറും ഔട്ടർ കവറും കൂടെ ഒന്ന് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് നല്ലത് ഫോം ഷീറ്റാണ്, പക്ഷേ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചാർട്ട് പേപ്പറും കളർ പേപ്പറും യൂസ് ചെയ്തത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. അപ്പം ഇതിൻ്റെ തിക്നെസ് കുറവാണ്, അതുകൊണ്ട് ഞാനൊരു ഇതേ ഷേപ്പിലുള്ള ഒരു കാർഡ്ബോർഡ് പീസ് ഇതിന് അടിയിൽ വെച്ച് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇതേപോലത്തെ 2 ബ്ലാക്ക് കട്ടൗട്ട്സ് എടുത്തിട്ട് ഇതിൻ്റെ മേലെ കൂടെ ഒട്ടിച്ചു കൊടുക്കാം. കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മാഗ്നറ്റ് ഒട്ടിച്ചിട്ട് നമുക്ക് ഇത് ഫ്രിഡ്ജിൽ ഒട്ടിച്ച് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് ഒരു മാഗ്നറ്റിക് ടേപ്പാണ്. ഇതെല്ലാ സ്റ്റേഷനറി ഷോപ്സിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് മാഗ്നറ്റും ഉപയോഗിക്കാം. മാഗ്നറ്റിക് ടേപ്പ് ആകുമ്പോൾ അതിനകത്ത് ഓൾറെഡി ഗ്ലൂ ഉണ്ടാവും. അപ്പം നമുക്ക് ഗ്ലൂ ഒന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളിത് ഫ്രിഡ്ജിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നിങ്ങൾക്ക് ഇവിടെ ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ള ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. താങ്ക് യു.